നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നക്ഷത്രങ്ങളെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ സംഹാര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ച ആൾക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അശ്വതി, രോഹിണി, പുണർദം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരിരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ് സൃഷ്ടി നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ചവർ നല്ല ആത്മവിശ്വാസം ഉള്ളവരാണ്. തൻ്റെ കഴിവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. ശുഭാപ്തി വിശ്വാസം വേണ്ടുവോളം ഉണ്ടായിരിക്കും. താൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പുഷ്പം പോലെ നടത്തിയെടുക്കാൻ കഴിയും എന്ന ചിന്ത സദാ ഇവരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ചിന്ത ഗുണത്തെയും ചെയ്യും, അതുപോലെ പല സന്ദർഭങ്ങളിലും ദോഷത്തെയും ചെയ്യും. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം കാരണം പലതിലും എടുത്തുചാടി പല നഷ്ടങ്ങളെയും ജീവിതത്തിൽ വരുത്തി വയ്ക്കാറുണ്ട്. ഈ ആത്മവിശ്വാസത്തോടൊപ്പം തന്നെ അനാവശ്യമായി ധൈര്യം കൊടുക്കാൻ കൂടി ആളുണ്ടായാൽ തീർന്നത് തന്നെ കഥ. പിന്നെ വിചാരിച്ച കാര്യം ചെയ്യാതെ അടങ്ങില്ല. എന്തെങ്കിലും ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അത് ഏത് വിധേനയും നടത്തിയെടുക്കുക എന്നുള്ളതാണ് രീതി. അതിൽ ശരിതെറ്റുകൾ നോക്കണം എന്നില്ല. ഒരു കാര്യത്തിനു വേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പരിശ്രമിക്കുന്നതിനേക്കാളും ബുദ്ധിപൂർവം പ്രവർത്തിച്ച് എളുപ്പ വഴികളിലൂടെ അത് നേടിയെടുക്കാനാണ് ശ്രമിക്കുക. ഹാർഡ് വർക്കിനേക്കാൾ ഇവർക്കിഷ്ടം സ്മാർട്ട് വർക്കാണ്. എന്തും ബുദ്ധിപൂർവം പെട്ടെന്ന് നേടിയെടുക്കാനാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. പലപ്പോഴും തനിക്ക് കഴിയുന്ന, തനിക്ക് ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാറ്റിവെക്കുകയും തനിക്ക് കഴിയാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ പോകുകയും ചെയ്യാറാണ് പതിവ്. അതുപോലെ തന്നെ ഏത് വിഷയത്തിലാണ് തനിക്ക് ശരിക്കും ശോഭിക്കാനാവുക, അല്ലെങ്കിൽ തൻ്റെ കഴിവ് ഏത് മേഖലയിലാണ് എന്ന് ശരിക്കും മനസ്സിലാക്കാൻ ഇവർക്ക് കാലതാമസം ഉണ്ടാകാറുണ്ട്. പലതിലും കറങ്ങിത്തിരിഞ്ഞ് പല കാര്യങ്ങളും ചെയ്തതിന് ശേഷമായിരിക്കും ഇവർക്ക് ഏറ്റവും യോജിക്കുന്ന ഒരു മേഖല അല്ലെങ്കിൽ ഒരു ജീവിത മാർഗം ഇവർ കണ്ടെത്തുന്നത്. ഭാഗ്യ പരീക്ഷണങ്ങളിലൊക്കെ അതീവ താല്പര്യം ഉള്ളവരാണ്. അത്തരം കാര്യങ്ങൾക്കായി പണം ചെലവാക്കുന്നവരും ബുദ്ധിമുട്ടുന്നവരും ഒന്നും ഈ നാളുകളിൽ ചുരുക്കമല്ല. തൻ്റെ ഭാഗ്യത്തെ പറ്റിയുള്ള ചിന്ത പലപ്പോഴും ഇവർക്കുണ്ടാകും. പലപ്പോഴും ദോഷങ്ങൾ കാരണം വിഷമിക്കുന്നവരും ആണ്. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്ന് വിശ്വസിക്കുന്നവരാണ്. സമൂഹത്തിലുള്ള നിലയ്ക്കും വിലയ്ക്കുമാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കഷ്ടപ്പാടിൽ ജീവിതം മുന്നോട്ട് പോയാലും പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത് മനസ്സിലാകില്ല. തൻ്റെ ദുഃഖങ്ങളും കഷ്ടതകളും ഒക്കെ ഉള്ളിലൊതുക്കി മറ്റുള്ളവരുടെ മുന്നിൽ വളരെ ഹാപ്പി ആയിട്ടാണ് ഇവരെ കാണാൻ സാധിക്കുന്നത്. അഭിമാനികളാണ്. ആരെയും അമിതമായി ആശ്രയിക്കാനോ ആരെയും താങ്ങിത്തൂങ്ങി നടക്കാനോ ഇവരെ കിട്ടില്ല. തൻ്റെ മേൽ ആധിപത്യം പുലർത്തുന്നത് ആരും തന്നെ തൻ്റെ മേൽ ആധിപത്യം പുലർത്തുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അതിനാരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ ശക്തമായി തന്നെ പ്രതികരിക്കും. തന്നെ ആരും ഭരിക്കുന്നതും ഇവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുക എന്നുള്ളത് തീരെയും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് ചെയ്യുന്നു എന്നു മാത്രം. അതുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യുന്നവരും സ്വന്തം സ്ഥാപനങ്ങളുള്ളവരും അല്ലെങ്കിൽ സ്വയം തൊഴിലുകൾ ചെയ്യുന്നവരും ഈ നാളുകളിൽ ധാരാളം ഉണ്ട്. അവരുടെ മനസ്സിൽ എപ്പോഴും പല പദ്ധതികളായിരിക്കും, പല പ്ലാനുകൾ ആയിരിക്കും. അതൊക്കെ എങ്ങനെ നടത്തിയെടുക്കാം എന്ന് സദാസമയവും ചിന്തിക്കുന്നവരായിരിക്കും. ഇവരുടെ മനസ്സിൽ എപ്പോഴും പ്ലാനുകൾ ആയിരിക്കും. അതൊക്കെ എങ്ങനെ ഈസി ആയിട്ട് നടത്തിയെടുക്കാം എന്ന് മിക്ക സമയങ്ങളിലും ചിന്തിക്കുന്നവരും ആണ്. ഒരു കാര്യത്തിലും ഒരു പൂർണ്ണമായിട്ടുള്ള തൃപ്തി വരാത്തവരാണ്. കാര്യങ്ങൾ നല്ല രീതിയിൽ പോയാലും കൂടുതൽ മെച്ചപ്പെട്ടത് വേണം എന്നുള്ള ചിന്ത
ഇവർക്ക് സദാ ഉണ്ടാകാറുണ്ട്. പെർഫെക്ഷനിസ്റ്റുകളാണ്. താൻ ഏർപ്പെടുന്ന ഏത് കാര്യമായാലും അത് ചെറുതായാലും ശരി വലുതായാലും ശരി ആരെക്കൊണ്ടും ഒരു കുറ്റവും കുറവും പറയിപ്പിക്കാതെ പെർഫെക്റ്റായിട്ട് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് ശൈലി. എല്ലാത്തിനെയും ഒരു സംശയത്തോടെ വീക്ഷിക്കുന്നവരുമാണ്. ആരെയും പൂർണ്ണമായി വിശ്വസിക്കില്ല. ഒരു കാര്യവും പെട്ടെന്ന് വിശ്വസിക്കില്ല. നല്ല ഒബ്സർവേഷൻ സ്കിൽ ഉള്ളവരാണ്. എന്തിൻ്റെയും സീക്രട്ട് പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കും. ഏതൊരു വ്യക്തിയെയും പെട്ടെന്ന് തന്നെ വിലയിരുത്താൻ, വിശേഷിച്ചും മറ്റൊരാളുടെ കുറ്റങ്ങളും കുറവുകളും ഗുണങ്ങളും ഒക്കെ നല്ലവണ്ണം വിലയിരുത്താൻ ഇവർക്ക് സാധിക്കാറുണ്ട്. മറ്റാർക്കും തോന്നാത്ത ആശയങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ ഇവർക്ക് പെട്ടെന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഒരു മീറ്റിങ്ങിലായാലും ശരി അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഇടയിലായാലും ശരി പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറും ഉണ്ട്. സമാധാനപ്രിയരാണ്. അത്ര പെട്ടെന്ന് ദേഷ്യം വരുന്നവരല്ല. എന്നാൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്ന് പോകും. എന്തും പറയും, എന്തും ചെയ്യും. ആരോടെങ്കിലും വിരോധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചു കാലം അത് കൊണ്ടു നടക്കും. എന്നാൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച മെജോറിറ്റി ആൾക്കാരും അതൊരു വലിയ പകയായി കൊണ്ടു നടക്കുന്നത് കാണാറില്ല. പക വീട്ടി രസിക്കാൻ വലിയ താല്പര്യം ഇല്ലാത്തവരാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി മെനക്കെടാത്തവരാണ്. പലതും അങ്ങ് പോട്ടെ എന്ന് വയ്ക്കും. ആരെയും അറിഞ്ഞുകൊണ്ട് വിഷമിപ്പിക്കാറില്ല. എല്ലാവരോടും നയപൂർവ്വം പെരുമാറുക എന്നുള്ളതാണ് രീതി. സന്ദർഭോചിതമായി പെരുമാറാനും തരം കണ്ടതുപോലെ നിൽക്കാനും ഇവർക്ക് സാധിക്കാറുണ്ട്. ഏത് കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിലും തൻ്റെ കാര്യം നേടിയെടുക്കാനുള്ള സാമർഥ്യം ഉള്ളവരാണ്. വൈകാരികമായി കാര്യങ്ങളെ സമീപിക്കാതെ യുക്തിപൂർവം ചിന്തിക്കാനും പ്രവർത്തിക്കാനുമാണ് ഇവർക്ക് താല്പര്യം. കടം വാങ്ങിയിട്ടായാലും ശരി വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച പോലെ തന്നെ നടത്തുക എന്നതാണ് രീതി. സാമ്പത്തികമായി വളരെ ലുബ്ധിച്ച് ജീവിക്കാൻ കഴിയാറില്ല. തൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും ഒരു കുറവും വരുത്തില്ല. കാര്യങ്ങൾ അത്യാവശ്യം ലാവിഷായി തന്നെ നടത്തും. പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ വരവിനേക്കാൾ ചിലവ് കൂടിയിരിക്കാനാണ് സാധ്യത. സാമ്പത്തിക പ്രശ്നങ്ങളിലും കടബാധ്യതകളിലുമൊക്കെ ഈ നാളുകളിൽ ജനിക്കുന്നവർ ധാരാളമായി പെട്ടുപോകാറുണ്ട്. സാമ്പത്തിക അച്ചടക്കം നിർബന്ധമായും ജീവിതത്തിൽ പാലിക്കേണ്ടതായിട്ടുണ്ട്. അധ്യാപനം, ബിസിനസ്, സർക്കാർ ജോലി, വിദേശം, കമ്പനി ജോലികൾ തുടങ്ങിയ എല്ലാ തൊഴിൽ മേഖലകളിലും സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ നമുക്ക് കാണാനായി സാധിക്കും. പ്രണയവിവാഹം, ജീവിത പങ്കാളിയെ സ്വയം കണ്ടെത്തുക എന്നിവ ഈ നാളുകാരുടെ ഇടയിൽ ധാരാളമായി കാണാറുണ്ട്. ജാതകത്തിൽ ദോഷങ്ങൾ ഇല്ല എങ്കിൽ ഇവർക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം തന്നെ ഉണ്ടാകാറും ഉണ്ട്. ജീവിത പങ്കാളിയോട് സ്നേഹവും കരുതലും പുലർത്തുന്നവരാണ്. ജീവിത പങ്കാളിയുടെ കാര്യത്തിൽ ഇത്തിരി പൊസസീവായും ഇവരെ കാണാറുണ്ട്. പുണർദം, വിശാഖം, മൂലം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച ഭൂരിഭാഗം സ്ത്രീകളും ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങളെ നേരിടുന്നതായി കാണാറുണ്ട്. ഭർത്താവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും, രണ്ടുപേരും അകന്നു കഴിയേണ്ടി വരുന്ന സ്ഥിതിയും വിവാഹമോചനങ്ങളുമൊക്കെ ഈ നാളുകളിൽ ജനിച്ച ഭൂരിഭാഗം സ്ത്രീകളുടെ ജീവിതങ്ങളിലും കണ്ടുവരാറുണ്ട്. കഴിവതും എല്ലാത്തിനെയും പോസിറ്റീവായി കണ്ട് ആത്മവിശ്വാസത്തോടുകൂടി തൻ്റെ കഴിവിൽ പൂർണ്ണമായും വിശ്വസിച്ച് ആരെയും പിണക്കാതെയൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവരാണ് സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഒന്ന് പോരാടി നോക്കുക തന്നെ ഇവർ ചെയ്യും. പെട്ടെന്ന് തന്നെ തളർന്ന് പിന്മാറുന്നവർ അല്ല. ഇവരുടെ പോരാട്ടത്തിൽ പല അപ്രതീക്ഷിതമായ സഹായങ്ങളും ഇവർക്ക് ലഭിക്കാറുണ്ട്. ജീവിതത്തിൽ നല്ല നിലയിൽ കഴിയുന്ന ധാരാളം സൃഷ്ടി നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ നമുക്ക് സമൂഹത്തിൽ കാണാനായി സാധിക്കും. അതുകൊണ്ട് തന്നെ നിലവിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഒന്നും തന്നെ വിഷമിക്കേണ്ടതായിട്ടില്ല. ദൈവം നിങ്ങൾക്ക് നല്ലത് വരുത്തട്ടെ. നന്ദി.